അപ്പോൾ ഫ്രണ്ട്സ്, ഞാനത് റോഡിൽ കണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ. ഒരു മരപ്പെട്ടി റോഡിൽ ഇറങ്ങിയ ശേഷം ഇതേപോലെ ബോധമില്ലാതെ വട്ടത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു 2 മണിക്കൂറോളമായി ഇതേപോലെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇതുപോലെ ഒരു 7-8 ഞാൻ ഇതേ കാഴ്ച കണ്ടിട്ടുണ്ട്. രാത്രി ഒരു 12 മണിക്ക് ശേഷമാണ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഈ വണ്ടി കയറി കിടക്കുന്ന പല മരപ്പെട്ടികളും ഇതേപോലെ റോഡിൽ ഇറങ്ങിയതൊക്കെ ആയിരിക്കാം. ഇതെന്താണ് സംഭവം എന്ന് എനിക്ക് എത്ര അന്വേഷിച്ചിട്ട് മനസ്സിലാകാൻ പറ്റിയില്ല. പിന്നെ ഇത് പേവിഷബാധയാവുമെന്ന് പേടിച്ച് ഞാൻ എൻ്റെ അടുത്ത് പോകുന്നതില്ല. കാരണം പേവിഷബാധയ്ക്ക് ഓരോ മൃഗങ്ങളും റിയാക്ട് ചെയ്യുന്നത് ഓരോ രീതിയിലായിരിക്കും. നിങ്ങളിതുപോലെ റോഡിൽ കണ്ടാൽ മാക്സിമം അതിൻ്റെ അടുത്തേക്ക് പോകാനോ തൊടാനോ ചെയ്യാതിരിക്കുക.